പ്രവർത്തനരഹിതമായി മാത്തിൽ BSNL ഓഫീസ്. ഒരു ജീവനക്കാരി മാത്രമുള്ള ഓഫീസ് തുറന്നിട്ട് തന്നെ ആഴ്ചകളായി. ബന്ധപ്പെട്ടവർ ഒരു പരിഗണനയും ഓഫീസിന് നൽകുന്നില്ലെന്നാണ് ആരോപണം. BSNLനെ എങ്ങനെ ഇല്ലാതാക്കാം എന്ന ചിന്തയിലാണ് അധികൃതർ എന്ന് തോന്നും വിധമാണ് മാത്തിൽ BSNL ഓഫീസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാൽ തോന്നുക. വല്ലപ്പോഴും മാത്രം തുറന്നു പ്രവർത്തിക്കുന്ന ഒരു ഓഫീസായിരിക്കുന്നു ഇത്. ഓഫീസിന്റെ നെയിംബോർഡൊക്കെ എഴുത്തുകൾ മാഞ്ഞ് തകർന്നു വീണ നിലയിലാണ്. ആരെങ്കിലും വന്നാൽ താഴിട്ട് പൂട്ടിയ ഓഫീസാണ് കാണാൻ കഴിയുക. ഇവിടെ ആകെ ഒരു ജീവനക്കാരി മാത്രമാണുള്ളത്. അവരാകട്ടെ വല്ലപ്പോഴും വന്നെങ്കിലായി. ആരെങ്കിലും ഫോൺ തകരാറാണെന്ന് അറിയിച്ചാൽ നന്നാക്കി കൊടുക്കാൻ ഒരു താൽക്കാലിക ജീവനക്കാരൻ മാത്രമുണ്ട്. ഇദ്ദേഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഓഫീസ് വല്ലപ്പോഴും ഒന്ന് തുറക്കുന്നത്. ഇപ്പോൾ താൽക്കാലിക ജീവനക്കാർ അവരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തം എന്ന നിലയിൽ നിർവഹിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത്തരത്തിൽ കേരളത്തിലെ BSNL എന്ന് പറയുന്ന ഈ സംവിധാനത്തെ ആകെ അടച്ചുപൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിച്ചു വരുന്നത്. അതിശക്തമായ പ്രതിഷേധം നമുക്ക് ഈ നാട്ടിലെ എല്ലാ മേഖലകളിൽ നിന്നും ഉയർന്നു വരേണ്ടതുണ്ട്. ഇതുപോലെ നമ്മുടെ സ്വത്തായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയും കുത്തക സ്വകാര്യ കമ്പനികൾക്ക് അവരുടെ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ വ്യവസായം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരം തെറ്റായ നീക്കങ്ങൾക്കെതിരായി വലിയ പ്രതിഷേധം നാട്ടിൽ നിന്നും ഉയർന്നു വരേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിച്ച ഓഫീസിനാണ് ഈ ഗതി വന്നിരിക്കുന്നത്. അധികൃതരുടെ കെടുകാര്യസ്ഥത ഒരു പൊതുമേഖലാ സ്ഥാപനത്തെ എങ്ങനെ ഇല്ലായ്മ ചെയ്യണമെന്ന് കാണിച്ചു തരികയാണ് ഇതിലൂടെ. ഇതര ടെലിഫോൺ കമ്പനികൾ കോടികൾ കൊയ്യുമ്പോൾ പൊതുജനങ്ങളുടെ സ്വന്തം സ്ഥാപനം എന്നേക്കുമായി പൂട്ടിയിടേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നെറ്റ്വർക്ക് ന്യൂസ്, കരിവള്ളൂർ.